നമ്മളിത് ഉണ്ടാക്കുന്നത് അലു മട്ടറാണ്. അപ്പോൾ ഞാനിവിടെ പാനെടുത്ത് പാനിനകത്തേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായി വന്നു. അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ജീരകമൊക്കെ നല്ലതായിട്ടൂടെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 2 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഉള്ളിയോട് തന്നെ 1 സ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി നമുക്ക് നല്ലതായിട്ട് വഴണ്ട് കിട്ടും. ഇതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റി എടുക്കാം. പക്ഷേ ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി, ഒത്തിരി ഒന്ന് ബ്രൗൺ കളർ ആവണ്ട. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 പച്ചമുളക് കീറി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് ഈ പൊടിയെല്ലാം കൂടെ നല്ലതായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/2 സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലതായിട്ട് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന 2 ഉരുളക്കിഴങ്ങുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന 3 ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മസാലയുടെ കൂടെ ഇതുകൂടി നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഉരുളക്കിഴങ്ങ് വേവാൻ വേണ്ടി നമുക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് 2 ടൊമാറ്റ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു 10 മിനിറ്റിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ നമുക്ക് നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടും. ഇതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മൾ വേവാൻ വെച്ചിട്ട് 10 മിനിറ്റായി. ഇത് നമുക്ക് വെന്തോ നോക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൂടെ പകുതി കൂടുതൽ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഇതുകൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടെ നല്ലതായിട്ട് വെന്ത് റെഡിയാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചാറ് വേണ്ടവർക്ക് അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇതിനെ നമുക്കിനി അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഗ്രീൻ പീസൊക്കെ നല്ലതായിട്ട് വെന്ത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസൊക്കെ നല്ലതായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് 1 സ്പൂണ് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതിൻ്റെ ടീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ആലു മട്ടർ കറി, ഇത് നമുക്ക് ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, ചോറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ചേരുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.